ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്ന ഒരു സോണിയുടെ ഒരു 500 വാട്ടിൻ്റെ ഒരു 2 ചാനൽ ആംപ്ലിഫയർ ആണ്. നിലവിൽ ഇത് പ്രൊട്ടക്ഷൻ കാണിക്കുന്നത്, ഓൺ ആവുന്നില്ല. അപ്പോൾ എന്തായാലും സപ്ലൈ കൊടുത്ത് ചെക്ക് ചെയ്ത് കാണിക്കാം. സപ്ലൈ ലൈനെല്ലാം കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ പവർ ഒന്ന് ഓൺ ആക്കി നോക്കാം. ഇപ്പം നിലവിൽ ഓൺ ആയിട്ടുണ്ട്, പക്ഷേ മിക്ക സമയത്ത് പ്രൊട്ടക്ഷൻ കാണിക്കുന്നുണ്ട്. ഇപ്പം നിലവിൽ ഓൺ ആവുന്നുണ്ട്. നേരത്തെ നോക്കിയാൽ പ്രൊട്ടക്ഷനാണ് ആദ്യമേ കാണിച്ചത്. എന്തായാലും അയച്ച് നോക്കിയേക്കാം, എന്തെങ്കിലും പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. ചില സമയത്ത് അങ്ങ് വർക്ക് ചെയ്യും, ചില സമയത്ത് പ്രൊട്ടക്ഷൻ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഓണായി. ചില സമയങ്ങളിൽ പ്രൊട്ടക്ഷനാണ്. ഇപ്പം നല്ലൊരു പ്രൊട്ടക്ഷൻ കാണിച്ചിട്ടുണ്ട്. ചില സമയങ്ങളിൽ കുഴപ്പമില്ല, ചില സമയത്ത് പക്കായിട്ട് വർക്ക് ചെയ്യും, ചില സമയത്ത് പ്രൊട്ടക്ഷൻ കാണിക്കും. അപ്പോൾ ഇതിനെന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ചെറുതായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇതിനകത്ത് പ്രൊട്ടക്ഷൻ റിമൂവ് ചെയ്യുന്ന വേറെ കേസുണ്ട്. ഇതിനകത്ത് ഏതെങ്കിലും ട്രാൻസിസ്റ്ററോ കാര്യങ്ങളോ ഷോട്ടിംഗ് ഉണ്ടോ എന്ന് കുഴപ്പമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് പ്രൊട്ടക്ഷൻ റിമൂവ് ചെയ്യാനുള്ള സൊല്യൂഷൻ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനം ഷോട്ടിംഗ് ആയിട്ട് നിന്ന് പ്രൊട്ടക്ഷൻ കാണിക്കുവാണെങ്കിൽ എല്ലാം കൂടെ കത്തിപ്പോവും. അപ്പം ആദ്യമേ ഈ ട്രാൻസിസ്റ്ററിനകത്ത് ഏതെങ്കിലും നാളെ പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ പവർ സപ്ലൈക്കകത്ത് ഏതെങ്കിലും കംപ്ലയിൻ്റ് ഉണ്ടോ, ഡയോഡ് സെക്ഷനിൽ എന്തെങ്കിലും കംപ്ലയിൻ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് ഷോട്ടിംഗ് ഇല്ല എന്നെങ്കിൽ മാത്രമേ പ്രൊട്ടക്ഷൻ റിമൂവ് ചെയ്യാനുള്ള പരിപാടി ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ ചുമ്മാ എല്ലാം കത്തി കരിഞ്ഞു പോകും. അപ്പോൾ നിലവിൽ പ്രൊട്ടക്ഷനാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ പ്രൊട്ടക്ഷൻ എങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നത് കാണിച്ചത്. ഇതുപോലെ ചെറിയൊരു കോപ്പർ വയർ എടുക്കുക. ഇത് ഇൻസേഷൻ ഉള്ളതാണ്, ഇതിന് വണ്ടയ്ക്ക് ഇൻസേഷൻ ഇല്ലാത്തതാണെങ്കിൽ ചെറിയ വയർ എടുക്കാവുള്ളൂ. ഇൻസേഷൻ ഉള്ളതാണെങ്കിൽ ചെറിയ കോപ്പർ വയർ എടുക്കുക. ഈ TL494 ICയുടെ നേരെ ഏറ്റവും മേൽവശത്തെ ആദ്യത്തെ പിന്നാന്ന് നേരെ എർത്ത് ലൈനിലേക്ക് ഉറങ്ങി കൊടുക്കുക. ബാറ്ററിയുടെ നെഗറ്റീവ് ലൈനിലേക്ക് ചെറുതായിട്ടൊന്ന് കണക്ട് ചെയ്യുക. ഇങ്ങനെ അയച്ച് നേരെ പിടിക്കുമ്പോൾ TL494 എഴുതിയേക്കുന്നതിൻ്റെ നേരെ ആദ്യത്തെ ഈ കാല് ഈ ലെഗിൽ നിന്ന് നേരെ ബാറ്ററിയുടെ നെഗറ്റീവ് ലൈനുകളിലേക്ക് കണക്ട് ചെയ്യുക, ചെറിയൊരു വയറിട്ടിട്ട്. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്യുന്നതിന് മുന്നേ വേറെ എങ്ങും പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ലെങ്കിൽ മാത്രമേ ഇത് ഇങ്ങനെ കണക്ട് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ ബാക്കിയെല്ലാം കൂടെ കത്തിപ്പോവും. അപ്പോൾ ഇതിനകത്ത് നിലവിൽ ആംബ് സെക്ഷനും കാര്യങ്ങളൊന്നും വേറെ കംപ്ലയിൻ്റ് ഇല്ല. എന്ന് വെച്ചാൽ ആദ്യമേ വർക്ക് ചെയ്യുന്നുണ്ട്, ഷോട്ടിംഗ് ഒന്നും കാണിക്കുന്നില്ല, ചില സമയത്ത് പ്രൊട്ടക്ഷൻ കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അല്ലാതെ പ്രൊട്ടക്ഷൻ എന്തെങ്കിലും ഷോട്ടിങ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഈ ട്രാൻസിസ്റ്റർ എല്ലാം ചെക്ക് ചെയ്തിട്ട് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ അതെല്ലാം മാറിയിട്ടും പിന്നെ സ്റ്റേജിന് രക്ഷയില്ലെങ്കിൽ മാത്രം ഇങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കുക. കണക്ട് ചെയ്ത് നോക്കുമ്പോൾ അതിനകത്ത് പിന്നെ ഷോട്ടിങ് കാണിക്കുന്നതിൻ്റെ ബാക്കി സ്റ്റേജ് കംപ്ലയിൻറ്റ് തീർത്തിട്ടേ ഇതേപോലെ ചെയ്തു വിടാവുള്ളൂ. ഇപ്പം നിലവിനകത്ത് വേറെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും കണ്ടില്ല. ചില സമയത്ത് വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, അപ്പം വേറെ ഷോട്ടിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ എന്തായാലും ഈ കണ്ടീഷൻ വെച്ച് ഓണാക്കാം. ഇപ്പം നിലവിൽ പവർ ഓണാണ്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പ്രൊട്ടക്ഷൻ ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് വിട്ടത്. ബാറ്ററിയുടെ നെഗറ്റീവിൽ നിന്ന് ഒരു ജമ്പർ ഇട്ടിട്ട് ഐസിയുടെ ആദ്യത്തെ നേരുടെ സൈഡിൽ ആദ്യത്തെ കാല് അതിലേക്ക് സോൾഡർ ചെയ്ത് വിടുക. അപ്പോൾ വേറെ സെക്ഷൻ ഷോട്ടിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പക്കയായിട്ട് വർക്ക് ചെയ്യും. വേറെ എന്തെങ്കിലും ഷോട്ടിംഗ് ഉണ്ടെങ്കിൽ ഷോട്ടിംഗ് ഉള്ള സമയത്ത് നമ്മളിങ്ങനെ പ്രൊട്ടക്ഷൻ റിമൂവ് ചെയ്യാൻ കൊടുക്കുന്ന സമയത്ത് വേറെ എന്തെങ്കിലും ഷോട്ടിംഗ് ഉണ്ടെങ്കിൽ സീരിയലായിട്ട് നമ്മൾ കണക്ട് ചെയ്തേക്കുന്ന ബൾബ് കത്തി നിൽക്കും.
അത് കംപ്ലയിൻ്റ് എല്ലാം പരിഹരിച്ചതിന് ശേഷം ആ പ്രൊട്ടക്ഷൻ റിമൂവ് ചെയ്തിട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇതിപ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നും ഇല്ല, പിന്നെ ഷോട്ടിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് പ്രൊട്ടക്ഷൻ ഇങ്ങനെ റിമൂവ് ചെയ്ത്. ഇപ്പോൾ ഇതിനകത്ത് SMD കമ്പോണൻസ് ഒക്കെ മേടിക്കാൻ പോയി കഴിഞ്ഞാൽ അത് സാധനം കിട്ടുകയില്ല. നിലവിൽ ഇങ്ങനെ ചെയ്തു വിടാനുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ഓക്കെ, താങ്ക് യു.